നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ലേഖമ്മ കിട്ടി വച്ചാ? ഏ ഇല്ല മോളെ, ആ ഫോൺ സ്വിച്ച് ഓഫാ. ന്യൂസ് കണ്ടതിന് ശേഷം ഓരോരുത്തർ വിളിച്ച് ശല്യപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാവും അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലേഖ എവിടെയാണെന്നുള്ളൊരു വിവരം പോലും ഇല്ല. അതറിഞ്ഞിരുന്നെങ്കിൽ അവളെ അവിടെ ചെന്നൊന്നും കാണായിരുന്നു. അച്ഛൻ സമാധാനിക്ക്, ലേഖമ്മ വിളിക്കും. എനിക്ക് വല്ലാതെ ടെൻഷൻ ആവുക. എന്തിന്? എന്തിനു ടെൻഷൻ ആവണം? ലേഖമ്മ എവിടെയോ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇല്ല മോളെ, ലേഖയ്ക്ക് അങ്ങനെ സ്വസ്ഥത കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം അവൾക്ക് വിഷമമായിട്ടുണ്ട്. അവളിനി എന്തെങ്കിലും. അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്? ലേഖമ്മ എന്ത് ചെയ്യുന്ന? ലേഖ അന്വേഷിച്ച് പോകുന്നതിനിടെ വഴിക്ക് വെച്ച് ഞാൻ ആ രാജീവിനെ കണ്ടിരുന്നു. ചെയ്ത ദ്രോഹങ്ങൾ പോരാതെ വീണ്ടും അവനവളെ ഭയപ്പെടുത്തിയിട്ടെന്ന് തോന്നുന്നു. ലേഖ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് രാജീവ് പറയുന്നത്. ലഹരി ബാധിച്ച് ബോധവും വിവരവും നഷ്ടപ്പെട്ട് നടക്കുന്ന അയാൾ പറയുന്നതിനൊക്കെ അച്ഛൻ എന്തിനാ കാര്യമൊക്കെ എടുക്കുന്നത്? ലേഖമ്മ ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ലേഖമ്മ വളരെ ബോൾഡാ. അച്ഛനത് തോന്നിയിട്ടില്ലേ? ലേഖമ്മ സൂയിസൈഡ് ഒന്നും ചെയ്യില്ല. എത്ര ബോൾഡായവരാണെങ്കിലും ചില നേരത്തെ അവർക്ക് അപമാനം നേരിട്ട അവർക്ക് പിടിച്ചു നിൽക്കാനായി എന്ന് വരില്ല. നിസ്സാരമായൊരു നാണക്കേടല്ലോ അവളിപ്പോ അനുഭവിച്ചിരിക്കുന്ന. പത്രമാധ്യമങ്ങളിലൂടെ സമൂഹം മുഴുവൻ ഇത് പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും മാനം കെട്ട സ്ഥിതിയിൽ സൊസൈറ്റിയെ എങ്ങനെ ഫേസ് ചെയ്യുന്നതായിരിക്കും ലേഖ ഇപ്പൊ ചിന്തിക്കുന്നത്. അതുകൊണ്ടാ ആരുടെയും കണ്ണിൽപ്പെടാതെ അവളെവിടെയോ ഓടി ഒളിച്ചത്. ലേഖയുടെ മനസ്സിന്റെ ധൈര്യം ചോർന്നിരിക്കുന്നു. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അപകടമാ. അവളുടെ വിഷമം ഷെയർ ചെയ്യാൻ തൊട്ടടുത്ത് ആരും ഇല്ലാതിരിക്കുമ്പോൾ അനാവശ്യമായി പലതും അവൾ ചിന്തിച്ചു കൂട്ടും. ചിലപ്പോ രാജീവ് പറഞ്ഞ പോലെ ചിലപ്പോൾ അവൾ ബുദ്ധിമോശം ചിന്തിച്ചു എന്ന് വരും. അവളുടെ മനസ്സിന് ധൈര്യം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഞാൻ അവളോടൊപ്പം വേണം. ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ഇപ്പം അവൾക്ക് തോന്നുന്നില്ലേ? ചിന്തിക്കുമ്പോ അച്ഛൻ പറഞ്ഞാ ശരിയാ. അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ലേഖമ്മയ്ക്ക് ധൈര്യവും ആശ്വാസവും ഒക്കെ കിട്ടും. ലേഖയെ കുറിച്ച് ഞാൻ ഓവർ കൺസേൺ ആവുന്നത് ഒരു തെറ്റാണെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? ഏയ് ഒരിക്കലുമില്ല. നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് എന്താന്ന് വ്യക്തമായി അറിയുന്ന ഞാൻ എന്തിനു നിങ്ങളെ തെറ്റിദ്ധരിക്കണം? എല്ലാവരും ഒരുമിച്ച് എതിർത്താലും കുറ്റപ്പെടുത്തിയാലും അച്ഛനെ ഞാൻ ഒരിക്കലും തള്ളി പറയില്ല. അച്ഛനും ലേഖമ്മയ്ക്കൊപ്പം ഞാൻ ഇന്നും ഉണ്ടാവും. നീയും ഞങ്ങളുടെ ബന്ധത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഞാൻ കരുതിയത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല സംഭവിച്ചത്. നീ വളരെ തുറന്ന മനസ്സോടെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ മനസ്സിലാക്കി. അതിലെനിക്ക് സന്തോഷമാണ്, വളരെ സന്തോഷമാണ്. നീ എന്നെ മോള് തന്നെയാ. അച്ഛന്റെ രക്തഗുണം മോൾക്കുണ്ടാവാതിരിക്കോ മിസ്റ്റർ എസിപി. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.